ഒരു പുതിയ വീട് നിങ്ങളെ പരിചയപ്പെടുത്താൻ അതൊരു യാദൃശ്യമായിട്ട് സക്കീർ വീക്കെൻഡിന്റെ പേരക്കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് സക്കീറിന്റെ മകൻ കല്യാണം കഴിച്ചത് അജ്മൽ ബിസ്മിന്റെ മകളെയാണ്. അപ്പൊ അവര് പ്രസവിച്ചപ്പോ ആ പേരക്കുട്ടിനെ കാണാൻ വേണ്ടിയിട്ട് സക്കീർ ഭായി പറഞ്ഞു ഞങ്ങൾ പോയി. ആ സമയത്ത് വീട് കണ്ടു, അടിപൊളി വീട്, മനോഹരമായ വീടിന്റെ ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും അടിപൊളി. ആ സ്വിമ്മിംഗ് പൂളിന്റെ അടുത്തുള്ള ടിക്കൽ ഗാർഡൻ ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ മുകളില് ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് റൂം, അതുപോലെ സ്നൂക്കർ കളിക്കാനുള്ള ജിമ്മ്, പുറത്ത് സെപ്പറേറ്റ് ജിമ്മ്, ചുറ്റും നല്ല ലാൻഡ്സ്കേപ്പ് ഗാർഡൻ, ഒരു സ്പെഷ്യൽ പെയിന്റിങ്, സ്പെഷ്യലായിട്ടുള്ള ഇന്റീരിയർ, അടിപൊളി ഫുഡും ഇതെല്ലാം കഴിച്ചിട്ട് അവരുടെ ഹോസ്പിറ്റാലിറ്റി, അജ്മൽ ബിസ്മിന്റെ ഹോസ്പിറ്റൽ, അവരുടെ ഫാമിലിന്റെ ഹോസ്പിറ്റാലിറ്റി വളരെ നല്ല ഭയങ്കര ഒരു സ്നേഹത്തോടു കൂടി അവർ നമുക്ക് തന്ന ഒരു ഹോസ്പിറ്റാലിറ്റി കൂടി നമ്മൾ ഭയങ്കരമായിട്ട് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാണ്. നല്ല വീടുകൾ കാണുമ്പോൾ നമ്മളത് മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക.